എല്ലാവർക്കും നോളജ് കോർണർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലുമൊക്കെ ഉള്ള പഴങ്ങൾ എങ്ങനെ അണ്ണാന്, വാവല്, മറ്റു പക്ഷികൾ ഇവയിൽ നിന്നൊക്കെ എങ്ങനെ സംരക്ഷിച്ചെടുക്കണം എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിനുപരിയായിട്ട് നമുക്കറിയാം, വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇന്ന് വാർത്തയായിരിക്കുന്നതാണ് നിപ്പ വൈറസ്. ഇത് വാവൽ കടിച്ച പഴങ്ങൾ കഴിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ രോഗം ഉണ്ടാകുന്നു എന്ന് പൊതുവെ പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വാവലുകളിൽ നിന്നൊക്കെ നമ്മുടെ പഴങ്ങളെ എങ്ങനെ സംരക്ഷിക്കപ്പെടണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് നമുക്കറിയാം, നമ്മൾ ഇന്ന് ആധുനിക രീതിയിൽ പേര, ചാമ്പ ഇതിൻ്റെയൊക്കെ ചെറിയ പുതിയ രീതിയിലുള്ള തൈകൾ നമുക്ക് കിട്ടും. ഇത് 1, 2, 3 വർഷം കൊണ്ട് നമ്മൾ നട്ട് നനച്ച് ഇഷ്ടപ്പെട്ട് അതിൻ്റെ ഫലമെടുക്കാറാവുന്ന സമയമാകുമ്പോഴത്തേക്കും ഇത് മറ്റ് പക്ഷികളും വാവലുകളും ഒക്കെ ഈ പഴങ്ങൾ കഴിച്ചിട്ട് പോകുന്നു. ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥരായ നമുക്ക് ഇതിൻ്റെ ഫലം കിട്ടാതെ വരുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഇത് ഒക്കെ എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരി, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇങ്ങോട്ട് നോക്കൂ, ഇതൊരു കാലി ബോട്ടിലാണ്. അതായത് കടകളിൽ നിന്നൊക്കെ നമ്മൾ വാട്ടർ മേടിച്ചതിന് ശേഷം നമ്മൾ ഉപേക്ഷിച്ച് കളയുന്ന കാലി ബോട്ടിലാണ്. ഇത് ഇങ്ങനെ നടുവേ അങ്ങ് കീറുക. ഇതിപ്പം ഞാൻ അതിൻ്റെ സൈസിന് കീറി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ നിങ്ങളൊരു കത്തി ഉപയോഗിച്ച് ഇതിങ്ങനെ കീറിയതിന് ശേഷം ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ പേരയ്ക്ക ഇതിൻ്റെ അകത്തേക്ക് കയറത്തക്ക രീതിയിൽ അങ്ങ് പതുക്കെ കയറ്റിയിടുക. അപ്പോൾ പേരയ്ക്കയുടെ ഞട്ടുമായിട്ട് ഇത് പ്രസ് ചെയ്ത് കിടക്കും. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ പേരയ്ക്ക മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് പഴയതുപോലെ ഓപ്പൺ ചെയ്ത് നമുക്ക് പേരയ്ക്ക എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ കണ്ടീഷൻ, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കാണുന്ന കണ്ടീഷൻ. ഈ ബോട്ടിൽ ഇതിൻ്റെ അകത്ത് പേരയ്ക്ക കിടക്കുന്ന ഒരു കണ്ടീഷനാണ് ഞാൻ കാണിക്കുന്നത്.